السلام عليكم ورحمة الله وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. മസ്ലെ നമ്മൾ അവതരിപ്പിച്ചത് വുളൂഇൻ്റെ രണ്ടാമത്തെ ഫർളായ മുഖം കഴുകുക എന്നുള്ള ഫർളിനെ കുറിച്ചായിരുന്നു. സാധാരണ നമ്മൾ ചെയ്യുന്ന കാര്യം തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്. പക്ഷേ അതിൽ ശ്രദ്ധിക്കാതെ ചെറിയ ചെറിയ അബദ്ധങ്ങൾ വന്നു പോയാൽ വുളൂ തന്നെ നഷ്ടപ്പെടുകയും നിസ്കാരം ലഭിക്കാതിരിക്കുകയും ചെയ്യുന്ന സാഹചര്യം ഉണ്ടാവും. അപ്പോൾ അത് നമ്മൾ ശ്രദ്ധിക്കണം. വുളൂ ചെയ്യുന്ന സമയത്ത് കൃത്യമായി തന്നെ വുളൂ എടുക്കാൻ ശ്രമിക്കുക. മുഖം കഴുകുന്ന സമയത്തൊക്കെ, പ്രത്യേകിച്ചും ഫർളുകൾ എടുക്കുന്ന സമയത്ത് പരിപൂർണമായി തന്നെ നമ്മൾ ആ കാര്യം ശ്രദ്ധിക്കണമെന്ന് ഓർമ്മപ്പെടുത്തുന്നു. മുഖം കഴുകുന്ന സമയത്ത് താടിയൊക്കെ നമ്മൾ തിക്കകറ്റി കഴുകേണ്ടതുണ്ട്. അപ്പോൾ നമ്മൾ നല്ല താടിയൊക്കെ ഉണ്ടാകുന്ന സമയത്ത് നമ്മൾ എന്ത് ചെയ്യണം, അല്ലെങ്കിൽ ചെറിയ താടിയാണെങ്കിലൊക്കെ നമ്മൾ എന്ത് ചെയ്യണം, അത് നമ്മൾ വെള്ളമൊക്കെ അതിൻ്റെ ഉള്ളിലേക്ക് എത്തിക്കാൻ നമ്മൾ ശ്രമിക്കണം, ശ്രദ്ധിക്കണം എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അല്ലാതെ മുകളിലൂടെ അങ്ങനെ വെള്ളം വെച്ച് നമ്മൾ പോയി കഴിഞ്ഞാൽ ചിലപ്പം നമുക്ക് താടിൻ്റെ ഉള്ളിലേക്ക് വെള്ളം എത്തിക്കാൻ കഴിയും. പക്ഷെ നമ്മൾ ശ്രദ്ധിക്കാതെ പോയാൽ വുളൂ തന്നെ നഷ്ടപ്പെട്ടു പോകാനത് സാധ്യതയുണ്ട് എന്ന് ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. വുളൂഇൻ്റെ മൂന്നാമത്തെ ഫർള്, കൈ രണ്ടും മുട്ട് ഉൾപ്പെടെ കഴുകുക എന്നുള്ള ഫർളിലേക്കാണ് നമുക്ക് കടക്കാനുള്ളത്. അത് നമ്മൾ ശ്രദ്ധിക്കണം. കാരണം പല ആളുകളും വുളൂ ചെയ്യുന്ന സമയത്ത് കൈ മുട്ട് വരെ കഴുകുന്നവരായിരിക്കും അധികം ഉണ്ടാവുക. നമ്മളൊക്കെ പൊതുവെ കാണുന്ന ഒരു കാര്യമാണ്, വെള്ളം എടുത്തുകൊണ്ട് ഇങ്ങനെ അങ്ങോട്ട് കഴിയാണ്ട് ഇങ്ങനെ കണ്ട് പോകും. പക്ഷെ പോകുന്ന സമയത്ത് ചിലപ്പോൾ ഈ ഭാഗം, അതിൻ്റെ ഈ ഭാഗത്തൊന്നും എന്തായിരിക്കില്ല, വെള്ളം എത്താൻ സാധ്യത വളരെ കുറവാണ്. നമ്മൾ പല ആളുകളിലും കാണാറുണ്ട് ആ വിഷയങ്ങളെ. അതുകൊണ്ട് തന്നെ നമ്മൾ ആ കാര്യം ശ്രദ്ധിക്കുക. മുട്ട് ഉൾപ്പെടെ കഴുകണം എന്ന് പറയുമ്പോൾ വെള്ളം കൊണ്ടുവന്ന് ഈ മുട്ട് കൈ മൊത്തം, ഇവിടെയൊക്കെ ചില സമയത്ത് നമ്മൾ ഈ മടങ്ങി നിൽക്കുന്ന സ്ഥലമായതുകൊണ്ട് തന്നെ നല്ലോണം ഉരച്ച് തേച്ച് കഴുകണം. അതാണ് ശ്രദ്ധിക്കേണ്ടത്. അപ്പോൾ പിന്നെ ഒരു കാര്യം ഇവിടെ ശ്രദ്ധിച്ചാൽ എന്താണ്, നമ്മൾ വെള്ളം എടുത്ത് കഴുകുന്ന സമയത്ത് ഇതുവരെ ഓളം കൈ വരെ കഴുകാൻ പറ്റുമെങ്കിൽ വലിയ സുന്നത്തുള്ള കാര്യം തന്നെയാണ്. പക്ഷെ നമുക്കൊന്ന് കയറ്റി കഴിക്കാം. അങ്ങനെ കുറച്ചുകൊണ്ട് കയറ്റി കഴിയുമ്പോൾ നമുക്ക് ഉറപ്പിക്കാൻ പറ്റും, എൻ്റെ കൈൻ്റെ മുട്ടൊക്കെ ശരിക്കും നനഞ്ഞിട്ടുണ്ട് എന്ന് ഉറപ്പിക്കാൻ കഴിയും. അതുകൊണ്ട് തന്നെ കഴുകുന്ന സമയത്ത് നമ്മളൊന്ന് കയറ്റി കഴുകുക. ആ കാര്യം ഒന്ന് നമ്മൾ ശ്രദ്ധിച്ചാൽ മതി. അപ്പം പിന്നെ അതുപോലെ തന്നെ നമ്മൾ മൂന്ന് തവണ കഴുകണമെന്ന് പറയാറുണ്ട്. നേരത്തെ നമ്മളാ വിഷയം പറഞ്ഞിട്ടുണ്ട്. ആ മൂന്ന് തവണ കഴുകുന്നതിൽ ഒന്നാമത്തെ സമയം തന്നെ നമ്മൾ ശരിക്ക് കഴുകുക. ഒന്നാമത്തെ കഴുകൽ തന്നെ എല്ലാ സ്ഥലത്തും വെള്ളം എത്തുന്ന രൂപത്തിൽ കഴുകുക. രണ്ടാമതും അങ്ങനെ തന്നെ കഴുകുക. മൂന്നാമതും അങ്ങനെ തന്നെ കഴുകുക. കാരണം നമ്മൾ ഒന്നും രണ്ടൊന്നും വേണ്ടമാതിരി ശ്രദ്ധിച്ചിട്ടില്ല എങ്കിൽ നമുക്ക് വലിയ അബദ്ധം വരാൻ സാധ്യതയുണ്ട്. അങ്ങനെ വന്നു കഴിഞ്ഞാൽ അത് വുളൂഇൻ്റെ സിഹത്തിനെ ബാധിക്കും, അല്ലെങ്കിൽ വുളൂ തന്നെ നഷ്ടപ്പെട്ടു പോകും. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്ത് ചെയ്യുക, നമ്മൾ കഴുകുന്ന സമയത്ത് വെള്ളം എടുത്ത് നമ്മൾ ശരിക്കും ഒഴിക്കുക. വെള്ളം ഒലിപ്പിക്കുക എന്നുള്ളതാണ് മസാല അല്ലേ. കൈ കഴുകുന്ന സമയത്ത് കയ്യിൽ രണ്ടിലും വെള്ളം ഒലിപ്പിക്കണം എന്നുള്ളതാണ് നമ്മൾ പഠിച്ചിട്ടുണ്ടാവുക. അപ്പോൾ വെള്ളം എന്ത് ചെയ്യുക, എടുത്തിട്ട് ഒലിപ്പിച്ചാണ് ശരിക്ക് എന്ത് ചെയ്യുക, എല്ലാ സ്ഥലത്തും ഇവിടെയൊക്കെ നല്ലോണം ഉറച്ച് തന്നെ തേച്ച് തന്നെ കഴുകുക. കുട്ടികളൊക്കെ കൊണ്ടുവരൊക്കെ ശരിക്കും എന്ത് ചെയ്യുക, ശ്രദ്ധിക്കുക. അങ്ങനെ രണ്ടാമത്തെ തവണയും അതുപോലെ തന്നെ നമ്മൾ ചെയ്യുക. മൂന്നാമതും അങ്ങനെ തന്നെ നമ്മൾ ചെയ്യുക. അത് കഴിഞ്ഞിട്ട് നമ്മൾ എന്ത് ചെയ്യുക, ഇടത് കൈ കഴുകുക. ആദ്യം നമ്മൾ വലത് കൈ കഴുകണം, പിന്നീട് നമ്മൾ രണ്ടാമത് ഇടത് കൈയാണ് കഴുകുക. അപ്പോൾ അതുപോലെ തന്നെ വെള്ളം കൊണ്ടുവന്ന് ശരിക്ക് കൈ മൂന്ന് തവണ കഴുകുമ്പോഴും ഈ കൈ കയറ്റി കഴുകാൻ, രണ്ട് കൈയും കയറ്റി കഴുകാൻ നമ്മൾ എന്ത് ചെയ്യുക, ശ്രമിക്കുക. അത് വലിയ പ്രതിഫലം കിട്ടും. ഒരാത്ത് നമ്മുടെ സംശയങ്ങൾ വരാതിരിക്കാൻ അതൊരു കാരണവുമായിക്കിട്ടും. അപ്പോൾ അതുകൊണ്ട് ആ കാര്യം കൈ കഴുകുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിക്കുക. പറഞ്ഞത് കൈ കഴുകുന്ന സമയത്ത് മുട്ട് ഉൾപ്പെടെയാണ് കഴുകാനുള്ളത്. അതുകൊണ്ട് തന്നെ കയറ്റി കഴുകുക എന്ന് പറയുന്ന സുന്നത്തിനെ നമ്മൾ തള്ളിക്കളയണ്ട. അത് തള്ളിക്കളഞ്ഞാൽ ചിലപ്പോൾ നമ്മുടെ വുളൂ തന്നെ സഹിയാവാതിരിക്കാൻ സാധ്യതയുണ്ട്. കാരണം എന്താ വെച്ചാൽ ചിലപ്പോൾ കൈ മുട്ട് വരെ കഴുകുന്നവരുണ്ടാവും, ചിലപ്പോൾ ഈ ഭാഗത്തും വെള്ളത്തൂരെ നേരത്തെ പറഞ്ഞ പോലെ. അപ്പോൾ അതോടുകൂടെ വുളൂ തന്നെ നഷ്ടപ്പെടും. അപ്പോൾ ആ ഒരു കാര്യം നമ്മൾ എന്ത് ചെയ്യുക, അവിടെ ശ്രദ്ധിക്കണം എന്ന് ഓർമ്മപ്പെടുത്തണം. ഇവിടെയൊക്കെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് ചോദിച്ചാലും, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നതായിട്ട് മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യുന്നുണ്ട്. എന്താണ്, ഒരു മനുഷ്യന്, അതായത് ഒരു മുസ്ലിമായ മനുഷ്യൻ, ഒരു മുഅ്മിനായ ഒരു മനുഷ്യനെ വുളൂ എടുക്കുന്ന സമയത്ത് അവൻ മുഖം പൂർണ്ണമായി, അപ്പോൾ വുളൂ എടുക്കുന്ന സമയത്ത് ശരിക്ക് കഴുകണം എന്ന് പറഞ്ഞതുകൊണ്ടാണ്, ശരിക്ക് മുഖവും കൈകളും ഒക്കെ എല്ലാ അവയവങ്ങളും ശരിക്ക് കഴുകുമ്പോൾ അവൻ്റെ മുഖം കഴുകുന്ന സമയത്ത് അവൻ്റെ കണ്ണുകൊണ്ട് ചെയ്തിട്ടുള്ള ദോഷങ്ങൾ ആ വെള്ളം ഒലിക്കുന്നതോടുകൂടെ ഒലിച്ചു പോകും എന്നും, അതുപോലെ തന്നെ വായ കഴുകുന്ന സമയത്ത് വായുള്ള കൊപ്പിച്ച് മുക്കിലെല്ലാം കയറ്റിച്ചിരിക്കുന്ന സമയത്ത് വായ കൊണ്ട് സംഭവിച്ചിട്ടുള്ള തെറ്റുകൾ ആ വെള്ളത്തോടുകൂടെ ഒലിച്ചു പോകും. കൈ കഴുകുന്ന സമയത്ത് ഈ കയ്യിൽ കൊണ്ട് സംഭവിച്ചിട്ടുള്ള തെറ്റുകൾ ആ വെള്ളത്തോടു കൂടെ ഒലിച്ചു പോകും. കാല് കഴുകുന്ന സമയത്ത്, ചെവി തടവുന്ന സമയത്ത്, ഇങ്ങനെ ഓരോ അവയവങ്ങൾ കഴുകുകയും തടവുകയും ചെയ്യുന്ന സമയത്ത് അതോടൊപ്പം ആ അവയവങ്ങളെ കൊണ്ട് ചെയ്തിട്ടുള്ള തെറ്റുകൾ, കുറ്റങ്ങൾ അതിലൂടെ അങ്ങ് ഒലിച്ചു പോകുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞതായി
മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്നത് കാണാൻ പറ്റും. അപ്പം വുളൂവിന് വലിയ മഹത്വമുണ്ട്, ദോഷങ്ങൾ പൊറുപ്പിക്കപ്പെടാൻ അതൊരു കാരണമാണ് എന്ന് മനസ്സിലാക്കി നമ്മൾ കൃത്യമായിട്ട് വുളൂ ചെയ്യുക. വുളൂ എടുക്കുന്ന സമയത്ത് കൃത്യമായി എല്ലാ സുന്നത്തുകളും പരിഗണിച്ചുകൊണ്ട് ചിലപ്പോൾ വുളൂ ചെയ്യാൻ നമുക്ക് സാധിച്ചോളം എന്നില്ല. എന്നാലും നമ്മൾ ചെയ്യുന്ന എടുക്കുന്ന ആ വുളൂ അത് കൃത്യമായിട്ട് തന്നെ നമ്മൾ ചെയ്യണം എന്ന് ഓർമ്മപ്പെടുത്തുന്നു. അപ്പം നമ്മൾ കൈ രണ്ടും കഴുകുന്ന വിഷയം പറഞ്ഞു. ഇനി അത് നമ്മൾ കാര്യമായിട്ട് എന്താ ചോദിച്ചാൽ, കൈ കഴുകുന്ന സമയത്ത് നമ്മൾ വുളൂ നഷ്ടപ്പെടാൻ സാധ്യതകൾ ഉണ്ട്, അത് നമ്മൾ പരിഗണിക്കാൻ വേണ്ടിയിട്ട് കൈ കയറ്റി കഴുകണമെന്ന് പറഞ്ഞു. പിന്നെ അതുപോലെ തന്നെ മൂന്ന് തവണ കഴുകുമ്പോഴും പൂർണ്ണമായി തന്നെ കഴുകാൻ നമ്മൾ ശ്രമിക്കണം എന്ന് പറഞ്ഞു. പിന്നെ അടുത്ത് നമുക്ക് പറയാനുള്ളത് തല തടവുക എന്നുള്ള സുന്നത്തിന്, തല തടവുക എന്നുള്ള ഫർളിനെ കുറിച്ചാണ് പറയാനുള്ളത്. തല തടവൽ ഫർളാണ്. ആ സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് തലയിൽ നിന്ന് അതിൻ്റെ മുടി മുളക്കുന്ന സ്ഥലം തടവിയാലും, അഥവാ മുടി മുളക്കുന്ന ആ സ്ഥലം തടവിയാൽ തന്നെ വുളൂ കിട്ടും. ആ മുടി ആ മുളക്കുന്ന ആ ഒരു ഭാഗം അത് അവിടെ തന്നെ തടവിയാൽ നമുക്ക് വുളൂ കിട്ടും. പക്ഷെ അതിൻ്റെ പൂർണ്ണമായ ആ ഒരു സുന്നത്ത് കിട്ടണമെങ്കിൽ തല മുഴുവനും തടവുക എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഒരു ഈ ചില ആളുകളൊക്കെ പല ആളുകളും വുളൂ നഷ്ടപ്പെടുന്ന ഒരു കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, ഈ കുട്ടികളൊക്കെ ഈ മുടി വളർത്തുന്ന കുട്ടികൾ എന്ത് ചെയ്യും, കുറേ മുന്നോട്ട് ഇങ്ങനെ തൂങ്ങി നിൽക്കുന്ന മുടികളുണ്ടാവും. അപ്പോൾ കുട്ടികൾ വുളൂ എടുക്കുമ്പം വെള്ളത്തിൽ നിന്ന് കൈയിട്ടാണ്ട് ആ മുടിൻ്റെ മുൻഭാഗം മാത്രം ഇങ്ങനെ ചിലപ്പോൾ തൊട്ടെടുക്കണം, അല്ലെങ്കിൽ മേലേക്ക് ഇങ്ങനെ ആ തൂങ്ങി നിൽക്കുന്ന മുടി മാത്രം വുളൂവിൽ തല തടവുന്ന സമയത്ത് തടവാറുണ്ട്. പക്ഷേ തൂങ്ങി നിൽക്കുന്ന ആ മുടി നമ്മൾ തടവിയത് കൊണ്ട് വുളൂ കിട്ടൂല, വുളൂ നഷ്ടപ്പെട്ടു പോകും. അപ്പോൾ അതുകൊണ്ട് തന്നെ തലയിൽ നിന്ന് അല്പം തടവുക എന്ന് പറഞ്ഞാൽ ഈ മുടി മുളക്കുന്ന സ്ഥലം മുതൽ ബാക്കോട്ടുള്ള സ്ഥലമാണ്. അപ്പോൾ അതുകൊണ്ട് ഈ ഒരു കുറ്റി ഭാഗം തടവിയാലും മതി, കുഴപ്പമില്ല. പക്ഷേ ആ തൂങ്ങി നിൽക്കുന്ന മുടിയിൽ തടവിയാൽ വുളൂ കിട്ടുകയില്ല എന്ന് നമ്മൾ മനസ്സിലാക്കി വെക്കണം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ തല തടവുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങൾ എന്താണെന്ന് വെച്ചാൽ, ഇപ്പം നമ്മൾ തല കൈ വെള്ളത്തിൽ തടവാണ്, തല കഴുകാനല്ല പറഞ്ഞാൽ തടവാനാണ്, അപ്പോൾ വെള്ളം എടുത്ത് നമ്മൾ എന്ത് ചെയ്യും, ഈ വിരൽ രണ്ടും നമ്മുടെ ഈ ഭാഗത്ത് വെക്കും. ഇതിൻ്റെ രൂപ പറയുന്നത് ഇങ്ങനെ വെച്ചിട്ട് ഈ കൈ ഇങ്ങനെ കൂട്ടി പിടിച്ചിട്ട് ഇങ്ങനെ തടവുക, ഇങ്ങനെ തടവി അതുപോലെ തന്നെ ഇങ്ങനെ മുന്നോട്ടും കൊണ്ടുവന്ന് ഇവിടെ എത്തുമ്പോൾ ഒരു തവണ തല തടവി പൂർണ്ണമായ കൂലിമൊക്കെ കിട്ടും. രണ്ടാമതും വെള്ളം എടുക്കാം, അതുപോലെ തന്നെ എന്ത് ചെയ്യും നമ്മളിതാ ഇങ്ങനെ കൊണ്ടുവന്ന് ഇങ്ങനെ തടവാം. മൂന്നാമതും അതുപോലെ തന്നെ ചെയ്യാം, കൂലി നമുക്ക് ധാരാളം കൂലി കിട്ടും. അപ്പോൾ ചില ആളുകളൊക്കെ ഇപ്പോൾ നമ്മൾ ഈ തലയിൽ തട്ടിടുന്ന ആളുകൾ, തലകെട്ട് കെട്ടുന്ന ആളുകളൊക്കെ ഉണ്ടാകുമ്പോൾ നമ്മൾ ഏതായാലും തല തടവുന്ന സമയത്ത് ഇനി തലകെട്ടോട് കൂടെയും തല തടവാം, തട്ടിട്ടിട്ട് തല തടവുമ്പോഴും എന്ത് ചെയ്താൽ മതി, കൈ ഇവിടെ വെച്ചിട്ട് ഈ മുടി മുളക്കുന്ന സ്ഥലം ഇവിടെ ഉണ്ടല്ലോ, ഇവിടെ നിന്ന് കുറച്ച് ഭാഗമെങ്കിലും നമ്മൾ തലയിൽ തടവിയിട്ട് ബാക്കി നമ്മൾ തലകെട്ടിൻ്റെ മുകളിൽ കൂടെ അല്ലെങ്കിൽ നമ്മളെ തട്ടത്തിൻ്റെ മുകളിലൂടെയൊക്കെ എന്ത് ചെയ്യാം, നമുക്ക് തടവി കൊടുക്കാം. എന്നിട്ട് അതേവരെ മുന്നോട്ട് കൊണ്ടുവന്നാൽ നമുക്ക് പൂർണ്ണമായ കൂലി വുളൂവിൻ്റെ തല തടവിയതിലുള്ള പൂർണ്ണത നമുക്ക് കിട്ടും. അപ്പോൾ ആ ഒരു കാര്യം നമ്മൾ ശ്രദ്ധിക്കുക, തല തടവുന്ന സമയത്ത് കൈ ഈ ഭാഗത്ത് വെച്ച് ഈ തള്ളവരിൽ വെച്ചിട്ട് ഇങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ ബാക്കോട്ട് പോവുക, അതേമാതിരി ബാക്കിൽ നിന്ന് ഇങ്ങോട്ട് കൊണ്ടുവരിക, ഒരു തവണ തടവി എന്നുള്ള ആ ഒരു സുന്നത്ത്, വലിയ സുന്നത്ത് കിട്ടാൻ നമുക്ക് കിട്ടും. അത് നമ്മൾ ശ്രദ്ധിക്കുക. പിന്നെ കൂട്ടത്തിൽ പറഞ്ഞു, തൂങ്ങി നിൽക്കുന്ന മുടികളാണ് തടവുന്നതെങ്കിൽ അതിൽ വുളൂ കിട്ടൂല എന്നുള്ളത്, വുളൂ കിട്ടൂല എന്നുള്ളത് നമ്മൾ ശ്രദ്ധിക്കണം എന്ന് ഓർമ്മപ്പെടുത്തുന്നു. പിന്നെ അവിടെ ഒരു കാര്യം പറയാനുള്ളത്, പിന്നെ നമുക്ക് പറയാനുള്ളത് നമ്മളെ ചെവി തടവുക എന്നുള്ളതാണ്. ചെവി നമ്മൾ തടവുന്ന സമയത്ത് നമ്മളൊക്കെ സാധാരണ വെള്ളം എടുത്തിട്ട് ഒന്ന് പുറത്ത് ഉള്ളിൽ കയ്യച്ചാണ് പുറത്ത് ഇങ്ങനെ ആക്കും, ഇങ്ങനെ ആക്കി ഇങ്ങനെ കൊണ്ടു അല്ലേ, അത് ചെയ്താൽ മതി. പക്ഷെ നമ്മൾ ഈ ആദ്യം വെക്കുന്ന വിരല് കൊണ്ട് ആദ്യം ഉള്ളിലൊക്കെ ഒന്ന് എന്ത് ചെയ്യുക വെക്കാം. അപ്പോൾ നമ്മൾ ഈ രണ്ട് വിരലാണ് ഇപ്പോൾ അത് ചെവിയിൽ വെക്കുള്ളൂ, ഒന്ന് ചെവിൻ്റെ പുറത്തു നിന്ന് ചെവിൻ്റെ ഉള്ളിലായിട്ട്. അപ്പോൾ വെള്ളത്തിൽ കൈയിട്ട് എടുക്കുമ്പോൾ ആദ്യം നമ്മൾ ഉള്ളിൽ വെച്ച് വിരൽ കൊണ്ട് ഒന്ന് എല്ലായിടത്തും ഉൾഭാഗത്തൊക്കെ ഒന്ന് എന്ത് ചെയ്യുക, മൊത്തത്തിൽ ഒന്നിങ്ങനെ വിരലെത്തിച്ചിട്ട് പിന്നെ ഈ തള്ള വിരൽ വെച്ചിട്ട് നമ്മളിതാ ഇങ്ങനെ തടവി കൊടുക്കാം. അടിയിൽ നിന്ന് മേലിന് അടിക്കും, അടിയിൽ നിന്ന് മേലോട്ടിട്ട് ഇങ്ങനെ ഒരു വട്ടം ചെയ്യാം, രണ്ട് ചെയ്യും. പിന്നെ വെള്ളം എടുക്കുക, ഈ കൈയിൻ്റെ ചൂണ്ടുവിരലിൽ ഉള്ളിൽ വെച്ചിട്ട് എല്ലായിടത്തും എന്ത് ചെയ്യാം, ഒന്ന് ഉള്ളിലൊക്കെ എല്ലായിടത്തും വെള്ളം എത്തിക്കുക. പിന്നെ നമ്മളെന്തെങ്കിലും ഈ തള്ളവിരലുണ്ട് പുറം തടവി കൊടുക്കുക, രണ്ട് ചെവിയും നമ്മൾ ഒരേ സമയത്ത് ചെയ്യണം. ഭാവികളൊക്കെ കാട്ടുന്നത് പോലെ തല തടവി അതേ കൈയുണ്ട്, ചെവിയും തടവി പോകാറുണ്ട്, അതെല്ലാം നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ഇങ്ങനെ ഈ കാര്യം ഒന്ന് ശ്രദ്ധിക്കാം. പിന്നെ അവിടെ വേറെ സുന്നത്ത് കുറേ പറയുന്നുണ്ട്, ചെവി തടവുന്ന സമയത്ത് വേറെ സുന്നത്തുകളൊക്കെ പറയുന്നുണ്ട്. അതൊന്നിപ്പോൾ നമുക്ക് എടുക്കണം, എടുക്കേണ്ടത് എടുക്കാൻ പ്രയാസം ഉണ്ടായിരിക്കും, അല്ലെങ്കിൽ നമുക്കത് ഒരു ബുദ്ധിമുട്ടായിരിക്കും. അതാണ് ഞാൻ പറയുന്നത്, നമ്മൾ ഈ ഒരു കാര്യം ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യം കൃത്യമായിട്ട് നമ്മൾ ചെയ്യാൻ ശ്രമിക്കാം. ഇനി നമുക്ക് പറയാനുള്ളത് കാല് കഴുകുക എന്നുള്ളതാണ്. കാല് തടവല്ല, കാൽ രണ്ടും നെര്യാണി ഉൾപ്പെടെ കഴുകണം, കാൽ രണ്ടും നെര്യാണി ഉൾപ്പെടെ കഴുകണം എന്നുള്ളതാണ് നമ്മൾ പഠിച്ചത്. കൈ മുട്ട് ഉൾപ്പെടെ കഴുകണം എന്ന് പറഞ്ഞതുപോലെ കാൽ രണ്ടും നെര്യാണി ഉൾപ്പെടെ കഴുകൽ വുളൂവിൻ്റെ ഫർളാണ്. തല തടവൽ ഫർളാണ്, ചെവി തടവൽ സുന്നത്താണ്, കാൽ രണ്ടും നെര്യാണി ഉൾപ്പെടെ തടവൽ കഴുകൽ, തടവലല്ല കഴുകൽ, അത് ഫർളാണ്. അപ്പം അധികം ആളുകളുടെ വുളൂ നഷ്ടപ്പെട്ടു പോകുന്നത്, കുട്ടികളൊക്കെ വുളൂ എടുക്കുക നമ്മൾ കാണാറുണ്ട്, വലിയവർ പോലും വുളൂ എടുക്കുന്നത് കാണാറുണ്ട്. വെള്ളം ഇങ്ങനെ ഒഴിപ്പിച്ച് കൊടുക്കും കാൽമേക്ക് നിന്നാണ്ട്,
അതൊന്ന് വള്ളെടുത്താണ്ട് അല്ലെങ്കിൽ ടാപ്പ് നിന്ന് വള്ളെടുത്താണ്ട്. അപ്പോൾ ചില ആൾക്കാർക്ക് ഒരു ടാപ്പ് നിന്നൊക്കെ വെള്ളം കൊണ്ട് കഴുകുന്ന സമയത്ത് എല്ലായിടത്തും എത്തുമല്ലോ, അല്ല സ്പീഡിലും അല്ല പവറിലും വരുമ്പം എല്ലായിടത്തും എത്തുമല്ലോ. പക്ഷേ എത്തുമെങ്കിലും അവിടെ നമ്മൾ കൈകൊണ്ട് കഴുകുക എന്നുള്ള സുന്നത്ത് നമ്മൾ എടുക്കണം. അത് എന്താണ്, വലിയൊരു സുന്നത്താണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ പാൽ കഴുകുന്ന സമയത്ത് നമ്മളെ ഇടത് കൈ, അതായത് നമ്മൾ ഇടത് കൈ കൊണ്ട് വലത് കൈ കൊണ്ട് വെള്ളം ഒഴിച്ച് ഇടത് കൈ കൊണ്ട് കാല് കഴുകണം. ഇതിപ്പോൾ നമ്മൾ കാലാണ് സങ്കല്പിക്കുക. എന്ത് ചെയ്യണം, നമ്മൾ ഇടത് കൈയിൻ്റെ ഈ ചെറിയ വിരലെടുത്തിട്ട് വലത് കാല് കഴുകുമ്പം ഈ വിരലുകൾക്കിടയിലൂടെ എന്ത് ചെയ്യണം, ഇങ്ങനെ ഈ വിരലിട്ടിട്ട് ഇങ്ങനെ എന്ത് ചെയ്യണം, കഴുകണം. കാരണം എന്താണെന്ന് ചോദിച്ചാൽ വിരലുകൾക്കിടയിലൊക്കെ വെള്ളം എത്താനും അതുപോലെ തന്നെ വിരലുകൾക്കിടയിലൊക്കെ ചിലപ്പോൾ മുറികളും മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ടാവും, വെള്ളം ചേരൽ നിർബന്ധമുള്ള ചില കാര്യങ്ങളുണ്ടായിരിക്കും. അപ്പം അതിലേക്ക് വെള്ളം എത്താനൊക്കെ നല്ലതെന്ന് വെച്ചാൽ വിരലൊക്കെ ഇട്ടിട്ട് നല്ലോണം എന്ത് ചെയ്യുക, കഴുകുന്ന സമയത്ത് ഇങ്ങനെ ഈ കഴുതാക്കുന്ന സമയത്ത് വെള്ളം ഇങ്ങനെ ഒഴിച്ചു കൊടുക്കാം. വലത് കൈ കൊണ്ട് വെള്ളം ഒഴിക്കുക, ഇടത് കൈയിൻ്റെ ചെറുവിരൽ കൊണ്ട് ഇങ്ങനെ വിരലുകൾക്കിടയിൽ ആദ്യം വലത് കൈയിൻ്റെ കാലിൽ ചെയ്യണം, പിന്നെ അത് കഴിഞ്ഞിട്ട് ഇടത് കാലിലേക്ക് നമ്മൾ ഇതുപോലെ ചെയ്യാം. ഇങ്ങനെ ഇടത് കൈയിൻ്റെ ചെറുവിരൽ കൊണ്ട് കാൽ വിരലുകൾക്കിടയിൽ ഇങ്ങനെ എന്ത് ചെയ്യുക, ഈ ഇടയിലൊക്കെ ശരിക്കും എന്ത് ചെയ്യുക, നമ്മൾ വിരലൊക്കെ ഇട്ടിട്ട് കഴുകുക. ഇതിങ്ങനെ കഴുകുമ്പം എല്ലായിടത്തും വെള്ളം എത്തും. അങ്ങനെ എത്തൽ നിർബന്ധമാണ്. കാരണം എന്താ വെച്ചാൽ കാല് രണ്ടും ഞെരിയാണി ഉൾപ്പെടെ കഴുകൽ നിർബന്ധമാണ്, ഫർളാണ്. അത് ഞെരിയാണി ഉൾപ്പെടെ കഴുകണം. അപ്പം നമ്മൾ എന്ത് ചെയ്യുക, വെള്ളം ഒഴിക്കുമ്പോൾ കാലിൻ്റെ ചില ഭാഗങ്ങളെ നമുക്കെന്തായിരിക്കും, ഈ ചുക്കി ചുളിഞ്ഞ ഭാഗമൊക്കെ ഉണ്ടാവും കാലിൻ്റെ മടക്ക് ഭാഗങ്ങൾ, അവിടെയൊക്കെ വെള്ളം എത്തണമെങ്കിൽ നല്ലോണം ഒരച്ചന്നെ കഴുകണം, കൈകൊണ്ട് തന്നെ കഴുകണം. അപ്പം ഞെരിയാണി ഉൾപ്പെടെ എന്ന് പറയുമ്പം ഞെരിയാണിക്ക് മുകൾ ഭാഗത്തേക്ക് കുറച്ച് കയറ്റി കഴുകാം, അല്ലെങ്കിൽ നമ്മൾ കാലിൻ്റെ മുട്ട് വരെ കഴുകാം. എന്നാലും ഞെരിയാണി ഉൾപ്പെടെ വരുമ്പോൾ കുറഞ്ഞു, ആ ഞെരിയാണിൻ്റെ മുകൾ ഭാഗം വരെ നമ്മൾ എന്തായാലും നമ്മൾ കഴുകണം, എന്നാലേ നമുക്ക് ഞെരിയാണി കഴുകിയെന്ന് ഉറപ്പിക്കാൻ കഴിയുള്ളൂ. അതുകൊണ്ട് നമ്മൾ ആ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കാം. വുദു എടുക്കുന്ന സമയത്ത് നമ്മൾ ചെയ്യുന്ന, സാധാരണ ചെയ്യുന്ന ആ സുന്നത്തുകളൊക്കെ നമ്മൾ പാലിക്കുക, കൃത്യമായി തെറ്റുകൂടാതെ നമ്മൾ വുദു എടുക്കുക. അങ്ങനെ വുദുവൊക്കെ എടുത്തു കഴിഞ്ഞതിന് ശേഷം നമ്മൾ സാധാരണ കിബിലക്ക് തിരിഞ്ഞു നിന്ന്, നമ്മൾ പറഞ്ഞു വുദു എടുക്കുമ്പോഴും കിബിലക്ക് മുന്നിടണമെന്ന് പറഞ്ഞു, തിരിഞ്ഞ് കിബിലക്കിനെ തിരിഞ്ഞു നിന്ന് കൈ രണ്ട് മേൽപോട്ട് ഉയർത്തി, കണ്ണുകളൊക്കെ മേൽപോട്ട് ഉയർത്തി നമ്മൾ അവിടുന്ന് തന്നെ നമ്മൾ ദുആ ചെയ്യും. എന്താണ് ദുആ, അശ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹു വ അശ്ഹദു അന്ന മുഹമ്മദ റസൂലുള്ളാഹ്, അല്ലാഹുമ്മ ജഅൽനി മിനൽ തുവാബീന വ ജഅൽനി മിനൽ മുത്തഹിരീന വ ജഅൽനി മിൻ ഇബാദിക സ്വാലിഹീൻ, സുബ്ഹാനക അല്ലാഹുമ്മ വ ബിഹംദിക അശ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വ അതൂബു ഇലൈക, വ സ്വല്ലല്ലാഹു അലാ സയ്യിദിന മുഹമ്മദിൻ വ അലാ ആലിഹി വ സഹ്ബിഹി വസല്ലിം എന്നുള്ള ആ ഒരു ദുആ, വ സ്വല്ലല്ലാഹു അലാ സയ്യിദിന മുഹമ്മദിൻ വ അലാ ആലിഹി വ സഹ്ബിഹി വസല്ലം എന്നുള്ള ആ ഒരു പ്രാർത്ഥന നമ്മൾ നിർവഹിക്കണം. നമ്മൾ മറക്കാൻ പാടില്ല. കാരണം ഈ ഒരു പ്രാർത്ഥന നിർവഹിക്കുന്ന സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പഠിപ്പിക്കുന്നുണ്ട്, ഒരാൾ പൂർണ്ണമായ രൂപത്തിൽ വുദു എടുക്കുകയും ശേഷം ഈ ദുആ ചെയ്യുകയും ദുആ ചൊല്ലുകയും ചെയ്താൽ ഇമാം മുസ്ലിം റളിയല്ലാഹു അൻഹു ഇമാം തിർമിദി റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്നത് കാണാൻ പറ്റും, ആ മനുഷ്യന് അല്ലാഹു തആല സ്വർഗത്തിലെ 8 കവാടങ്ങളും അവന് വേണ്ടി അല്ലാഹു തആല തുറക്കപ്പെടും എന്ന്. എന്നിട്ട് പറയുന്നുണ്ട് ഏത് വാതിലിലൂടെ കടക്കാൻ അവൻ ഉദ്ദേശിക്കുന്നോ അതിലൂടെ അവന് പ്രവേശിക്കാൻ സാധ്യമാകും എന്നുള്ളത്. അപ്പം ഈ വുദൂ പൂർണ്ണമായി ചെയ്ത് ഈ ദിക്ർ ദുആ നമ്മൾ ചൊല്ലി അതിൻ്റെ ശേഷം ആ ചൊല്ലിക്കഴിഞ്ഞാൽ അത് പൂർണ്ണമായാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മൾ പഠിപ്പിച്ചതാണ് സ്വർഗത്തിൻ്റെ 8 കവാടങ്ങളും അവന് വേണ്ടി തുറക്കപ്പെടും, അതിലേതിലൂടെയും അവന് പ്രവേശിക്കാൻ അനുമതി ലഭിക്കും എന്നുള്ളത്. അതുകൊണ്ട് ഇത് ഞാൻ പറയുന്നതെല്ലാം മറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മൾ പഠിപ്പിച്ചതാണ്. അതുകൊണ്ട് നമ്മൾ കൃത്യമായും നല്ല രൂപത്തിൽ തന്നെ വുദു എടുക്കാൻ ശ്രമിക്കണം ഇൻഷാല്ലാ. ഇനി നമുക്ക് അടുത്ത ക്ലാസ്സിൽ ചർച്ച ചെയ്യാനുള്ളത് തഹജ്ജുദ് നിസ്കാരവുമായി ബന്ധപ്പെട്ട വിഷയമാണ്. ഇപ്പം നമ്മൾ സുബ്ഹിയുടെ മുമ്പ് എഴുന്നേറ്റു, പ്രാഥമിക കർമ്മങ്ങൾ ചെയ്തു, ബ്രഷ് ചെയ്തു, വുദു എടുത്തു, ഇനി നമുക്ക് തഹജ്ജുദ് നിസ്കാരത്തിലേക്കാണ് കടക്കാനുള്ളത്. അപ്പോൾ തഹജ്ജുദ് നിസ്കാരവുമായി ബന്ധപ്പെട്ട ചില മഹത്വങ്ങൾ പറയണം, അതിൽ പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ ഓർമ്മപ്പെടുത്താനുണ്ട്. ഇൻഷാല്ലാ അടുത്ത ക്ലാസ്സിൽ നമുക്ക് അവതരിപ്പിക്കാം. അല്ലാഹു സുബ്ഹാനഹു വതആല നമ്മൾ ഇതുവരെ പറഞ്ഞതും കേൾക്കുന്നതുമായ എല്ലാ കാര്യങ്ങളും അല്ലാഹു കബൂൽ ചെയ്യുമാറാവട്ടെ. പൂർണ്ണമായ വുദുവോടുകൂടെ നിസ്കരിക്കാൻ അല്ലാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. ഇതുവരെ നമ്മൾ വുദു എടുത്ത് നിസ്കരിച്ച് ഇതിൽ വല്ല ഭാഗപ്രയോഗങ്ങളും വന്നിട്ടുണ്ടെങ്കിൽ റബ്ബ് സുബ്ഹാനഹു വതആല പുറത്തു തന്ന് നമ്മെ സ്വീകരിക്കുമാറാവട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.